What is the Seshma from Department of Computer Application, Don Bosco College, Kottayam. Last class, we have a relation that is metrics represent representation of a relation in terms of a matrix. In this relation, we have a relation graph, directed graph represent. So, diagraph of a relation, or relation diagraph, directed graph. Let R be a relation from A to B, A to A. A is a relation defined by A to relation. A is defined by A and then defined by A relation. Denote each element of A by small circles called vertices. Circles in our target denote and they are called the vertices of the graph. And the second step is draw an arrow called edge from AI to AG if and only if AI related to AG. We relation after A in the electrical relation form and A in AJ in the elements are angle AI AJ might related on angle in the way here A in the vertex in the room AJ in the vertex like you arrow construct here that is direction on la more line segment and la no this is in the arrow means either it is directed towards the terminal end or that towards the initial end or end like ambiguity direction could be a direction or arrow in the A in the vertex in them, AJ in the vertex later, Varekia, Vepomatram A in AJ related on angle. The resulting picture is called directed graph or digraph of R. Circles and vertices are related to related diagonal elements. We have arrows and mark the resulting picture of the diagraph or directed graph of R. So, an example let A be the set 1, 2, 3, 4 and R be the relation 1, 1, 1, 2, 2, 1, 2, 2, 2, 3, 2, 4, 3, 4, and 4. The directed graph is the relation corresponding to the directed graph or diagraph. The first step is that A set in the relation defined by A and the set. So, A set in the set of elements in the vertices side. Therefore, A and the set in the elements are 1, 2, 3, and 4. Away we mark 1, 2, 3, 4, 5. In the or relation elements in the initiation, the graph is the arrows and the vertices corresponding to the arrows. Here 1-1 is an element in R. Therefore, it means 1 related to 1. 1-1 element is 1 related to 1. Therefore, 1 will mean 1 related to the arrow. That is, yeah. 1 is the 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 1 is now 2, 4, again 3, 4, and the last one is 4, 1. So, this is the relation corresponding to the directed graph or diagraph. But arrows direction is also picking up. That's why we graph in the directed graph in the diagraph. Now, consider another example. R is equal to set 1, 1, 1, 3, 2, 3, 3, 2, and 3, 4. And then diagraph will construct. Now, we have set A and set like different.
numbers ആണ് ഉള്ളത് അല്ലെങ്കിൽ ഏതൊക്കെ numbers ആണ് നമ്മുടെ എലിമെന്റ്സിനകത്ത് ഉള്ളത് 1 ഉണ്ട് 2 ഉണ്ട് 3 ഉണ്ട് 4 ഉണ്ട് സോ ആ നാല് വാല്യൂസ് നമുക്ക് എന്ത് ചെയ്യാം വെർട്ടിസസ് ആയിട്ട് എടുക്കാം അപ്പോൾ അതിനകത്ത് ആ റിലേഷനകത്ത് ഉള്ള എലിമെന്റ്സിനകത്തെ വാല്യൂസ് നമുക്ക് എന്തായിട്ട് എടുക്കാം വെർട്ടിസസ് ആയിട്ട് നമുക്ക് എടുക്കാം സോ 1 2 3 and 4 are the 4 vertices. Now, what about the arrows? 1 to 1, again 1 to 3, 1 to 3, 2 to 3, 2 to 3, 3 to 2, 2 to 3, 3 to 2. The direction is different. 3 to 2, again 3 to 4. So this is the diagram corresponding to the relation R. So that is relation the corresponding at the graphical representation. Now, and for notes and for let R be a relation on A. A and the Y and the set that defines a particular relation on R. And small I element of the set A. Then in degree of, sorry, ഓരോ വെർട്ടെക്സ് നമുക്ക് എന്ത് കണ്ടുപിടിക്കാം ഇൻ ഡിഗ്രി ആൻഡ് ഔട്ട് ഡിഗ്രി കണ്ടുപിടിക്കാനായിട്ട് ഈ എ എന്ന് പറയുന്ന സെറ്റിന്റെ ഏതോ ഒരു എലമെന്റ് ആണ് സ്മോൾ എ അപ്പോൾ ആ ഓരോ എലമെന്റിനും കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് രണ്ട് ടേംസിനെ വിധം ഡിഫൈൻ ചെയ്യാം ഇൻ ഡിഗ്രി ഓഫ് എ ആൻഡ് ഔട്ട് ഡിഗ്രി ഓഫ് എ എന്താണ് ഇൻ ഡിഗ്രി ഓഫ് എ ഇറ്റ് ഈസ് ദ നമ്പർ ഓഫ് എലമെന്റ്സ് ബി എലമെന്റ് ഓഫ് എ സച്ച് ദാറ്റ് ബി റിലേറ്റഡ് ടു എ അതായത് എയിലെ എ എന്നൊരു സെറ്റിലെ ബി വേറെ ഏതൊക്കെ എലമെന്റ്സ് ആണോ ഈ സ്മോൾ എയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത് അങ്ങനെയുള്ള എലമെന്റുകളുടെ എണ്ണത്തിനാണ് നമ്പറിനാണെന്ന് വിളിക്കുന്നത് ഇൻ ഡിഗ്രി ഓഫ് എ എന്ന് വിളിക്കുന്നത് ഒന്നും കൂടെ എളുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ ഡിഗ്രി ഓഫ് എ ഇസ് ദ നമ്പർ ഓഫ് ആരോസ് ദാറ്റ് ഇൻസിഡന്റ് ഓൺ എ എന്ന് പറയുന്ന വെർട്ടെക്സിലേക്ക് ഇൻസിഡന്റ് ചെയ്യപ്പെട്ട വന്ന് ചേരപ്പെട്ട ആരോകളുടെ എണ്ണത്തിലാണ് എന്ന് വിളിക്കുന്നത് ഇൻ ഡിഗ്രി ഓഫ് എ എന്ന് വിളിക്കുന്നത് ഫോർ എക്സാമ്പിൾ ഈ ഒരു ഗ്രാഫ് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഗ്രാഫിനകത്ത് 3 എന്ന് പറയുന്ന ഒരു വെർട്ടെക്സ് നമ്മൾ കൺസിഡർ ചെയ്യുന്നു സോ ഹിയർ എ ഈസ് ഈക്വൽ ടു 3 ആയിട്ട് എടുക്കുന്നു ഇറ്റ് ഇസ് ആൻ എലമെന്റ് ഓഫ് നമ്മളുടെ ഏത് സെറ്റിലാണ് ഡിഫൈൻ ചെയ്തിട്ടുള്ളത് അതിൻ്റെ എലമെന്റ് ആണ് കാരണം എന്താ വെർട്ടെക്സ് ആയിട്ട് വന്നിട്ടുണ്ട് അല്ലേ സോ എ ഈസ് ഈക്വൽ ടു 3 അങ്ങനെയാണെങ്കിൽ ഇൻ ഡിഗ്രി ഓഫ് 3 ഈക്വൽ ടു എങ്ങനെ കണ്ടുപിടിക്കാം ഈ 3 എന്ന് പറയുന്ന വെർട്ടെക്സിലേക്ക് ഇൻസിഡന്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആരോസിൻ്റെ എണ്ണം 3 എന്ന് പറയുന്ന വെർട്ടെക്സിൽ നിന്നും പോയിട്ടുള്ള ആരോസ് അല്ല 3 എന്ന് പറയുന്ന വെർട്ടെക്സിലേക്ക് വന്ന് ചേർന്നിട്ടുള്ള ആരോകളുടെ എണ്ണം 3 എന്ന് പറയുന്ന വെർട്ടെക്സിലേക്ക് പോയിന്റ് ചെയ്യപ്പെടുന്ന ആരോകളുടെ എണ്ണം നോക്കി ഈ ആരോ 2-ൽ നിന്നും 3-ലേക്ക് പോയിന്റ് ചെയ്യപ്പെടുന്നതാണ് ഈ ആരോയെ സംബന്ധിച്ച് ഇത് 1-ൽ നിന്നും 3-ലേക്ക് പോയിന്റ് ചെയ്യപ്പെടുകയാണ് ഈ ആരോ എങ്ങനെയാണ് ഫ്രം 3 to 4 ത്രീയിൽ നിന്നും പുറത്തേക്ക് പോയ ഔട്ടായിട്ട് പോയ ആരോ ആണ് അല്ലേ അപ്പോൾ അത് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല അടുത്തത് ഈ ആരോടെ സംബന്ധിച്ചോ ഈ ആരോ 3 to 2 3-ൽ നിന്നും പുറത്തേക്ക് ഔട്ടിലേക്ക് ഔട്ട്സൈഡായിട്ട് പോയ ആരോ ആണ് സോ ഇവിടെ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ 3 എന്ന് പറയുന്ന വെർട്ടെക്സിലേക്ക് വെർട്ടെക്സ് ഇൻസൈഡിലേക്ക് അല്ലെങ്കിൽ ഇൻസേർട്ട് ചെയ്യപ്പെട്ടുള്ള ആരോസ് എത്രണ്ണേ ഉള്ളൂ 2 എണ്ണേ ഉള്ളൂ ദെർഫോർ ഇൻ ഡിഗ്രി ഓഫ് 3 is 2 അങ്ങനെയാണെങ്കിൽ ഔട്ട് ഡിഗ്രി ഓഫ് എ എന്താണ് ഔട്ട് ഡിഗ്രി ഓഫ് എ ഇസ് ദ നമ്പർ ഓഫ് എലമെന്റ്സ് ബി എലമെന്റ് ഓഫ് ദിസ് ഇസ് ലൈക്ക് എ റിലേറ്റഡ് ടു ബി ഏതൊക്കെ എലമെന്റ്സുമായിട്ടാണോ എ റിലേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് ആ എലമെന്റ്സ് നമ്മൾ എന്ന് വിളിക്കുന്നത് ഔട്ട് ഡിഗ്രി ഓഫ് എ എന്ന് വിളിക്കുന്നത് ദാറ്റ് ഈസ് അത് നേരെ തിരിഞ്ഞു വരും എങ്ങനെയാ എ എന്ന് പറയുന്ന എലമെന്റിൽ നിന്നും എ എന്ന് പറയുന്ന എലമെന്റ് റിലേറ്റ് ചെയ്യപ്പെട്ടിടത്തോടെല്ലാം ആരോ പോകുന്നു ഔട്ടായിട്ട് പോകുന്നത് സോ ഏതൊക്കെ എലമെന്റ്സിലേക്കാണോ അല്ലെങ്കിൽ എത്ര എലമെന്റ്സിലേക്കാണോ എ എന്ന് പറയുന്ന വെർട്ടെക്സിൽ നിന്നും ആരോ പുറത്തേക്ക് ഔട്ട്സൈഡ് ആയിട്ട് പോയിട്ടുള്ളത് അത്രയും എലമെന്റ്സിന്റെ നമ്പർ ഓഫ് ടച്ച് എലമെന്റ്സ് ഫോർ എക്സാമ്പിൾ ഇവിടെ നമ്മൾ 3 എന്ന വെർട്ടെക്സിനെ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഔട്ട് ഡിഗ്രി ഓഫ് 3 എത്ര വരും ഹിയർ 3-ൽ നിന്നും ഔട്ട്സൈഡിലേക്ക് 4-ലേക്ക് ഈ ഒരു എഡ്ജ് പോകുന്നുണ്ട് ആരോ പോകുന്നുണ്ട് അതുകൊണ്ട് തന്നെ 3-ൽ നിന്നും 2-ലേക്ക് ഒരു ആരോയും പോകുന്നുണ്ട് അപ്പോൾ ആരോസ് പോകുന്നില്ല ഔട്ട് സൈഡായിട്ട് ചിലപ്പോൾ ഔട്ട് ഡിഗ്രി ഓഫ് 3 is equal to 2 ഒരു എക്സാമ്പിളിനെ പറയാം ഈ ഒരു എക്സാമ്പിളിൻ്റെ കേസിൽ 4 എന്ന് പറയുന്ന വെർട്ടെക്സിനെ ഞാൻ എ ആയിട്ട് എടുത്താൽ ഇൻ ഡിഗ്രി ഓഫ് 4
is equal to in degree means 4 ലേക്ക് വന്നിട്ടുള്ളത് 4 ലേക്ക് റിലേറ്റഡ് ആയിട്ടുള്ളത് എത്രയാണ് 4 ലേക്ക് വന്നിട്ടുള്ള ആരസ് എത്രയാണ് 1 2 അപ്പോൾ in degree of 4 is 2 and out degree of 4 is equal to 4 എന്ന് പറയുന്ന വെർട്ടെക്സിന്റെ ഔട്ട് ഡിഗ്രി 4 ൽ നിന്നും പോയിട്ടുള്ള ആരോസിന്റെ എണ്ണം എത്രയാണ് 1 therefore out degree of 4 is equal to 1 സോ ഇന്ന് നമ്മൾ പഠിച്ചത് ഒരു റിലേഷന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഗ്രാഫിനെ പറ്റിയാണ് ഡയഗ്രാഫ് ഓഫ് എ റിലേഷൻ അപ്പോൾ നമ്മൾ ഡയഗ്രാഫ് എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്നും പഠിച്ചു രണ്ട് എക്സാമ്പിൾസ് നമ്മൾ പറഞ്ഞു അതുപോലെ തന്നെ ഔട്ട് ഡിഗ്രി ഓഫ് എ വെർട്ടെക്സ് ആസ് വെൽ ആസ് ഇൻ ഡിഗ്രി ഓഫ് എ വെർട്ടെക്സിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് പറഞ്ഞു നിർത്തിയത് സോ ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ നമ്മൾ നിങ്ങൾ മൂന്ന് വട്ടം എഴുതി പഠിച്ചതിന് ശേഷം എനിക്ക് ഹോം അസൈൻമെൻ്റ് പോസ്റ്റ് ചെയ്യുക സോ ദാറ്റ്സ് ഓൾ ഫോർ ടുഡേ സെഷൻ താങ്ക് യു